കാലനിവർത്തിയ കഥകൾക്കാധാരം ആധാരം നീയല്ലോ. സുഹൃത്തുക്കളെ, ഇതാണ്ട് ഈ നിൽക്കുന്ന ചെടി എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കാം. ഇത് കവറിൽ നട്ട് പിടിപ്പിച്ചിരിക്കുക. ഇതാണ് പനിക്കൂർക്ക. എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. എല്ലാവരും വീട്ടിൽ ഈ ഓരോ ചെടി ഇതുപോലെ നട്ട് പിടിപ്പിക്കണം. കാരണം ജലദോഷമൊക്കെ വരുമ്പോൾ, പനി ഉണ്ടാകുമ്പോഴെല്ലാം ഇതിൻ്റെ ഇല എടുത്ത് വെള്ളവാനത്തിൽ കുടിക്കുന്ന ഈ ജലദോഷമൊക്കെ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ പനിയുടെ ആരംഭത്തിലൊക്കെ ഈ ഇല ഒരെണ്ണം പറിച്ച് മടക്കി വായിലിട്ടുകൊണ്ടിരുന്നാൽ മതി. കുറേ കഴിഞ്ഞിട്ടത് ചവച്ച് നീരിറക്കിയിട്ട് തുപ്പിക്കളയണം. അപ്പോൾ ജലദോഷം ഉണ്ടാവുകയല്ല, മറ്റു പനിയോ കഫക്കെട്ടോ ഇതൊന്നും ഉണ്ടാകില്ല. ദിവസം ഇതിൻ്റെ ഓരോ ഇല ഇങ്ങനെ നട്ട് പിടിപ്പിച്ചിട്ട് ഇതിൻ്റെ ഓരോ ഇല പറിച്ച് വായിൽ ഇട്ടുകൊണ്ടിരുന്നാൽ മതി. കുറേ നേരം കഴിഞ്ഞിട്ട് ചവച്ച് നീര് കുടിക്കണം. നല്ലൊരു ഔഷധമാണ്. ഇനി ഒരു മരുന്ന് പറഞ്ഞു തരാം. ചിലർക്കെല്ലാം ചുമയും കഫക്കെട്ടും ഉണ്ടെന്ന് പറയുന്നത് കേൾക്കാം. അതിന് അല്പം പാൽ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലെടുത്തിട്ട് അല്പം മഞ്ഞൾ ചേർത്തിട്ട് കാച്ചണം. മഞ്ഞൾ ചേർത്ത് കാച്ചിയിട്ട് അത് അല്പം ശർക്കരയും കൂടെ ചേർത്ത് കുടിച്ചാൽ മതി. കഫക്കെട്ടും ചുമയും എല്ലാം ഉടൻ മാറും. ഇത് ആയുർവേദിക് വിധിയാണ്. ആയുർവേദ വിധിപ്രകാരമാണ് ഈ ഔഷധം പറഞ്ഞത്. എല്ലാവരും അതുപോലെ ചെയ്ത് നോക്കുക. ഓക്കെ.